പറവൂർ നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ് സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പെരുമ്പടന്ന 926 നമ്പർ SNDP ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. കോവിഡ് മഹാമാരി മൂലം ബുദ്ധിമുട്ടുന്ന പറവൂർ നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ് സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പെരുമ്പടന്ന 926 നമ്പർ SNDP ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യധാന്യ കിറ്റ് നൽകി. ശാഖാ പ്രസിഡന്റ് അനു വട്ടത്തറ ഉദ്ഘാടനം നിർവഹിച്ചു. അപ്പോൾ അവരുടെ കുടുംബങ്ങൾ എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും വളരെ മാനസിക, സാമ്പത്തിക, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുടുംബങ്ങളാണ്. അപ്പോൾ ഞാൻ പ്രതിദാനം ചെയ്യുന്ന ശാഖയിൽ ഈ വിഷയം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ശാഖ അംഗങ്ങൾ ഇതിനെ നോക്കിക്കണ്ടത്. ശാഖ ഭാരവാഹികളായ ജോഷി പല്ലേക്കാട്ട് അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, നമ്മളെക്കൊണ്ടാകുന്ന ഒരു സഹായം ആ ബഡ്സ് സ്കൂളിൽ ചെയ്യണം എന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ചെറിയ കുറച്ച് ധാന്യങ്ങൾ ഈ സ്കൂളിലേക്ക് സംഭാവന നൽകുന്നത്. ശാഖാ സെക്രട്ടറി ജോഷി ശാന്തി, യൂണിയൻ കമ്മിറ്റി അംഗം ജോഷി പല്ലേക്കാട്ട്, ബഡ് സ്കൂൾ ടീച്ചർ സിമി മോഹൻ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു.